ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ന്യൂ വീഡിയോ. പറയാണ് അതാണ് മെല്ലെ പറയുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. ഇത് സിൽവർ ആണോ ഗോൾഡ് ആണോ എന്നറിയില്ല. കാരണം നമ്മുടെ 1 ലാക്ക് അടിച്ച സമയത്ത് നമുക്ക് പ്ലേ ബട്ടൺ വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അന്ന് എനിക്ക് അറിയില്ലായിരുന്നു എങ്ങനെ കൊടുക്കുകയെന്ന്. ഇപ്പം നമുക്ക് 1 മില്യൺ അടിച്ചപ്പോൾ പ്ലേ ബട്ടൺ ഞാൻ 2 പ്ലേ ബട്ടൺ അപ്പോഴാണ് സിൽവറിൻ്റെ വന്ന് നടക്കുന്ന നോട്ടിഫിക്കേഷൻ ഞാൻ കണ്ടത് മെയിലിൽ. അപ്പോൾ ഞാൻ 2ഉം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം അത് ഏതാണ്. ഇതിന് സിൽവർ ആണെങ്കിൽ ഗോൾഡ് ഇതിൻ്റെ പുറകെ വരും. ഇനി ഇത് ഗോൾഡ് ആണെങ്കിൽ സിൽവർ നമുക്ക് കിട്ടില്ല, ക്യാൻസലായി പോയി കാണും അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. വാ, അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുമ്പോൾ കേട്ടോ. സൗണ്ട് ക്ലിയർ ആണോന്ന് അറിയില്ല, നല്ല മഴയാ പുറത്ത്. എന്താണെന്ന് അറിയില്ലാത്തത്. കുറേ പേര് കമന്റ് ഇട്ടത് നിങ്ങൾക്ക് എന്താ പ്ലേ ബട്ടൺ കിട്ടാത്തത്. സത്യം പറഞ്ഞാൽ 1 ലാക്ക് ആയ സമയത്ത് എനിക്ക് യൂട്യൂബിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പ്ലേ ബട്ടൺ വരാണ്ടല്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ എനിക്ക് അതിനൊന്നും കണ്ടില്ല. പിന്നെയാണ് ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ വരികയെന്ന്. അപ്പോൾ മെയിലിൽ അവരുടെ നെയിം അടിച്ച് ഈ പ്ലേ ബട്ടണിൻ്റെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സിൽവറിൻ്റെ ഓൾറെഡി വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തപ്പോൾ ടാക്സ്, അതായത് എവിടെ നിന്നാണ് പിടിച്ചു വെച്ചിട്ട് കസ്റ്റംസ് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു, ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാത്തതുകൊണ്ട്. അപ്പൊ ഞാനത് കൊടുത്ത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെയും കസ്റ്റംസുകാർ വിളിച്ചിട്ട് എനിക്ക് മെയിൽ വന്നത്. അപ്പൊ ഗോൾഡൻ ആണ് ഗായ്സ്. അപ്പൊ സിൽവർ നമ്മുടെ ക്യാൻസൽ ആയി. ഇനി പറയാൻ പറ്റില്ല വരുമോന്ന് അറിയത്തില്ല. നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ഇത് സിമ്പിൾ ആയിരിക്കുന്നു, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. മനസ്സിലായി എങ്ങനെ ഇരിക്കണം. സിൽവർ വരുന്ന പ്രതീക്ഷിക്കുന്ന സിൽവർ കിട്ടാത്തതിന്റെ സങ്കടത്തിലാണ്. നന്ദു അലീന ഒഫീഷ്യൽ പാസിംഗ് 1 മില്യൺ. സ്ക്രാച്ച് അത് കൈ തൊട്ട് നശിപ്പിച്ച് നല്ല വീട്ടിൽ കേട്ടോ ഗായ്സ്. അങ്ങനെ ഞങ്ങൾക്കും കിട്ടി ഗോൾഡൻ പ്ലേ ബട്ടൺ. ഞങ്ങൾ സിൽവറും കൂടി താ യൂട്യൂബേ പ്ലീസ്. എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ, ക്ഷമിക്കണം. ഞങ്ങൾ സിൽവറും കൂടി തരണം ഗായ്സ്. അപ്പോൾ അതിന് 2ാം വട്ടം കൊടുക്കാൻ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ പ്ലേ ബട്ടൺ. One mission, one channel, and one more thing. 1 million subscribers. Congratulations! Thank you. You may have started with few viewers, just a few viewers. Okay. But your choice, passion, and creativity have now touched the lives of people around the world. ഒരപ്പൻ നീൽ മോഹൻ, ഹെഡ് ഓഫ് യൂട്യൂബ്. നിങ്ങൾ ആരെങ്കിലും ഈ മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? ദാ ഉപ്പ്, യൂട്യൂബിന്റെ തല. അപ്പൊ ഞങ്ങളുടെ സിൽവർ പ്ലേ ബട്ടണും കൂടി വരട്ടെ. ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് ആദ്യം ഗോൾഡൻ പ്ലേ ബട്ടൺ വന്നിട്ട് 2ാം വട്ടം സിൽവർ പ്ലേ ബട്ടൺ അപേക്ഷിക്കുന്നത്. ഒരു അവാർഡല്ലേ അല്ലേ? അതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല, പക്ഷെ ഇത് നമുക്ക് കിട്ടുന്ന പറഞ്ഞ ഒരു അച്ചീവ്മെന്റ് ആണ്. അതെ, എന്താ മോനെ വീഡിയോ എടുത്തില്ല അത്ര, വീഡിയോ തൊട്ടിട്ടില്ല. കുഞ്ഞാറ്റെ, ഈ നിമിഷത്തിൽ താങ്കൾക്ക് എന്ത് പറയാൻ തോന്നുന്നു? അതെന്താ റംബൂട്ടാൻ തിന്നോണ്ടിരിക്കുന്നത് കഴിഞ്ഞു? താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? കോഴി ഒന്നും പറയാം. കോഴി എടുത്താ പറഞ്ഞ കറക്റ്റാ ഗായ്സ്. കണ്ണൻ ഇന്നലെ PUBG വെല്ലുവിളിച്ചിട്ട് TDM തോറ്റിരിക്കുന്നു ഗായ്സ്. AWM കൊണ്ട് വെല്ലുവിളിച്ചത് തോറ്റുപോയി. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് വീഡിയോ ആണ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. ഞങ്ങളുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ വന്നപ്പോൾ സങ്കടമുള്ള ആകെ ഞങ്ങൾ സിൽവർ എവിടെ പോയി? സിൽവർ ഇല്ലാതെ ഗോൾഡൻ വന്ന് സാരല്ല, ഞങ്ങൾ സന്തോഷമായി. സിൽവർ വരും, കാരണം എനിക്ക് അവർ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യാൻ നോട്ട് കസ്റ്റംസ്. ഞാൻ അവർക്ക് ടാക്സ് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ റിലീസ് ചെയ്യാമെന്ന് എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി വരുമോ വരില്ല എന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.